പിണറായി വിജയൻ അടുത്ത മുഖ്യമന്ത്രിയാകും. സി പി എം കേന്ദ്ര നേതാക്കളുടെ സാന്നിധ്യത്തിൽ ചേർന്ന സംസ്ഥാന സമിതി യോഗമാണ് ഈ തീരുമാനമെടുത്തത്. വി എസ് അച്യുതാനന്ദനെ കൂടെ ഇരുത്തി സീതാറാം യെച്ചൂരി പാർട്ടിയുടെ തീരുമാനം പ്രഖ്യാപിച്ചു. അധികാരം കിട്ടിയാൽ 24 മണിക്കൂറിനകം മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമെന്ന് സി പി ഐ എം നേതാക്കൾ നേരത്തെ പറഞ്ഞിരുന്നു. പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കാൻ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി യോഗം ഇന്ന് തീരുമാനിച്ചു. രാവിലെ 11 മണിക്ക് പ്രകാശ് കാരാട്ടിനൊപ്പം എ കെ ജി സെന്ററിലെത്തിയ സീതാറാം യെച്ചൂരി വി എസ് അച്യുതാനന്ദനെ വിളിച്ചു വരുത്തി. അഴിമതിക്കെതിരെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാനായി ഒരു വർഷം തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് വി എസ് അച്യുതാനന്ദൻ ആവശ്യപ്പെട്ടു. പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കാനാണ് പാർട്ടി തീരുമാനമെന്ന് സീതാറാം യെച്ചൂരി അറിയിച്ചതോടെ തീരുമാനം ശരിയായില്ലെന്നറിയിച്ച് വി എസ് മടങ്ങി. പിന്നീട് സംസ്ഥാന സമിതി പിണറായിയുടെ പേര് അംഗീകരിച്ചു. വി എസിൻ്റെ എതിർപ്പ് മനസ്സിലാക്കിയ സീതാറാം യെച്ചൂരി വി എസിനെ കൂടി പങ്കെടുപ്പിച്ച് വാർത്താ സമ്മേളനം നടത്തി പിണറായി വിജയൻ്റെ പേര് പ്രഖ്യാപിച്ചു. കൺസിഡറിംഗ് കോംറേഡ് വി എസ്സ് ഏജ് ആൻഡ് ഹിസ് ഫിസിക്കൽ ലിമിറ്റേഷൻസ് ടുഡേ ആൻഡ് റിക്കഗ്നൈസിംഗ് ഹിസ് റോൾ ആൻഡ് കണ്ടിന്യൂയിങ് ടു റിക്കഗ്നൈസ് ആൻഡ് ദ ഫാക്ട് ദാറ്റ് ഹി കണ്ടിന്യൂ ടു പ്ലേ ദാറ്റ് റോൾ വി ഹാവ് കം ടു ദി ഡിസിഷൻ ടുഡേ ഇൻ ദി മീറ്റിംഗ് യുനാനിമസ്ലി that Comrade Pinarayi Vijayan will be proposed as the leader of the LDF legislative party. സെക്രട്ടറി യോഗത്തിലോ സംസ്ഥാന സമിതിയിലോ മറ്റൊരു പേര് ആരും പറഞ്ഞില്ല, ചർച്ചയും ഉണ്ടായില്ല. സംസ്ഥാന സമിതിയിൽ പങ്കെടുത്ത വി എസ് അവിടെ ഒന്നും പറഞ്ഞതുമില്ല. അരമണിക്കൂറിനകം സംസ്ഥാന സമിതി അവസാനിച്ചു. ആരെയൊക്കെ മന്ത്രിമാരാക്കണമെന്ന് സി പി ഐ എം മറ്റന്നാൾ തീരുമാനിക്കും. മറ്റന്നാൾ എൽ ഡി എഫ് യോഗവുമുണ്ട്. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ സത്യപ്രതിജ്ഞ ചെയ്ത് സർക്കാർ അധികാരമേൽക്കും. ഏഷ്യാനെറ്റ് ന്യൂസ് തിരുവനന്തപുരം. ഈ വിഷയത്തിൽ കെ പി സി സി വക്താവ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ സിവിക് ചന്ദ്രൻ, സാമൂഹ്യ പ്രവർത്തകയും അധ്യാപികയുമായ ഡോക്ടർ പി ഗീത, സംവിധായകൻ ശ്രീ ബി ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രതികരിക്കും. ശ്രീ സിവിക് ചന്ദ്രൻ, പിണറായി വിജയനാണ് ഇനി കേരളത്തെ നയിക്കുക. സി പി എമ്മിൻ്റെ പുതിയ മുഖ്യമന്ത്രി അദ്ദേഹമായിരിക്കും. വി എസ് അച്യുതാനന്ദനെ ഒപ്പം ഇരുത്തിയാണ് പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് വി എസിന് ശേഷമുള്ള ഒരു പുതിയ നേതൃത്വത്തിന് അദ്ദേഹത്തിൻ്റെ കൂടി അംഗീകാരം നേടിയുള്ള പ്രഖ്യാപനം എന്ന് പറയാമോ? പാർട്ടിക്ക് അച്യുതാനന്ദനെ തിരഞ്ഞെടുക്കണോ പിണറായിയെ തിരഞ്ഞെടുക്കണോ, ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാനുള്ള അവകാശമുണ്ട്. കേരളത്തിലെ വോട്ടർമാർ സി പി എം നയിക്കുന്ന എൽ ഡി എഫിനാണ് ഭൂരിപക്ഷം നൽകിയിരിക്കുന്നത് മന്ത്രിസഭ ഉണ്ടാക്കാൻ, 5 വർഷം കേരളത്തെ ഭരിക്കാൻ. ആ അർത്ഥത്തിൽ പാർട്ടിയുടെ ഒരു തീരുമാനം വി എസ് അല്ല, പിണറായിയാണ് കേരളത്തെ നയിക്കേണ്ടത് എന്ന തീരുമാനം ശരിയാണ്. പോളിറ്റ് ബ്യൂറോയെ സംബന്ധിച്ചാവട്ടെ, അവർക്ക് അവരുടെ ഒരു അഭിപ്രായം കേരള ഘടകത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള യാതൊരു ബേസും ഇല്ല. പ്രത്യേകിച്ചും ബംഗാൾ പരാജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പാർട്ടി പറയുന്നത് കേൾക്കുക മാത്രമാണ് യഥാർത്ഥത്തിൽ പാർട്ടിക്ക് ചെയ്യാവുന്നത്. പോളിറ്റ് ബ്യൂറോയ്ക്ക് അതിനു മുമ്പേ അതിന് കൂടുതൽ യാതൊരു അവകാശവും ഈ തീരുമാനത്തിൻ്റെ മേലില്ല. അതുകൊണ്ട് അവരുടെ നിസ്സഹായതയിൽ കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ തീരുമാനമെടുത്തത്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാർട്ടിക്കാർ മാത്രം വോട്ട് ചെയ്തിട്ടല്ലോ യഥാർത്ഥത്തിൽ ഈ എൽ ഡി എഫിന് 91 സീറ്റ് കിട്ടിയത്. അതുകൊണ്ട് പാർട്ടിയുടെ ഏകപക്ഷീയമായ ഒരു തീരുമാനത്തെ അംഗീകരിക്കാൻ ജനങ്ങൾ ബാധ്യസ്ഥരല്ല. അതാണ് ഇതിലുള്ളൊരു പ്രധാനപ്പെട്ട വൈരുദ്ധ്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിപ്പോൾ സംഭവിച്ചത് 2 മാസക്കാലം പറഞ്ഞത് വി എസിനെയും പിണറായിയും അടക്കമുള്ള കൂട്ടു നേതൃത്വത്തെ വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ എലക്ഷൻ ക്യാമ്പയിൻ നടത്തിയിരുന്നത്. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഇത്രയെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. 2 ഊഴം എന്ന അർത്ഥത്തിൽ ഡിവൈഡ് ചെയ്യും, അങ്ങനെ ആദ്യത്തെ ഊഴം അച്യുതാനന്ദനായിരിക്കും, പിന്നീട് പിണറായി തുടരും എന്നർത്ഥത്തിൽ ഇതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയമായ ഒരു ദയാവധം വിധിക്കും വി എസിന് എന്ന് കരുതാൻ യാതൊരു കാരണവും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ സംഭവിച്ചത് അനിയത്തെ കാണിച്ച് ചേച്ചിയെ കെട്ടിക്കുന്ന ഒരു ഏർപ്പാടാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിയോട് പാർട്ടി എടുത്ത തീരുമാനം ശരിയാവാം, പക്ഷേ പാർട്ടിക്ക് പുറത്തുള്ള വോട്ടർമാരോട് പാർട്ടി അക്കൗണ്ടബിളാണ്. ഇതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഈ അക്കൗണ്ടബിലിറ്റിയാണ് പുറത്തു നിൽക്കുന്നവർ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഡോക്ടർ പി ഗീത, ഒരു മുന്നണിക്ക് ഒരു രാഷ്ട്രീയ സംവിധാനത്തിനാണ് നാം വോട്ട് ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ ഇടതുമുന്നണിക്ക് അനുകൂലമായ ജനവിധിയാണ് കേരളം നൽകിയത്. ആ പാർട്ടിയിൽ ആര് നയിക്കണമെന്ന് തീരുമാനിക്കുന്നത് ജനാധിപത്യത്തിൽ ആ പാർട്ടിയുടെ നേതൃത്വമാണ്. അതിന്
ജനാഭിലാഷമെന്ന മറ്റൊരു വ്യാഖ്യാനം ഇവിടെ കൊടുക്കേണ്ടതുണ്ട്? ബിനു, എന്നെ പറയാൻ അനുവദിക്കണം. ഇതിൽ ഒരു വിഷയമുള്ളത്, കാരണം അങ്ങനെ ജനാഭിലാഷത്തിന് ഇതിലൊരു റോൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇങ്ങനെയൊരു ചർച്ച ഏഷ്യാനെറ്റ് സംഘടിപ്പിക്കേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. ഇതിൽ വസതിൽ വി എസ് വേണോ പിണറായി വേണോ എന്നൊക്കെ നിശ്ചയിക്കേണ്ടത് ആ പാർട്ടി തന്നെയാണ്. ആ കാര്യത്തിൽ എനിക്ക് വിനുവിനില്ലാത്തതുപോലെ തന്നെ എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കുമ്പോൾ എനിക്ക് ഫിദൽ കാസ്ട്രോനെ അറിയില്ല. ഫിദൽ കാസ്ട്രോ ആണോ വി എസ് എന്ന് ചോദിച്ചാൽ എനിക്ക് ഫിദൽ കാസ്ട്രോവിൻ്റെ ഒരു പരിചയമില്ല. ഇ എം എസിനെ അറിയാം, പിന്നെ എ കെ ജിനെ അറിയാം, ഇത്തരം ആൾക്കാരെയൊക്കെ അറിയാം. അപ്പോൾ ഇങ്ങനെ ഗിമ്മിക്ക് കളിച്ചിട്ട് ഒരു പരിവേഷം കൊടുത്ത് മഹത്വവൽക്കരിച്ച് ബിംബവൽക്കരിച്ച് ഒരു വൃദ്ധനെ പുറത്താക്കുന്ന ഒരു ഒരു സമീപനം പോലെയാണ് പുറത്തു നിൽക്കുന്ന എന്നെ പോലെ ഒരാൾക്ക് ഇത് അനുഭവപ്പെടുന്നത്. ഈ ക്ഷീണവും ഈ വാർദ്ധക്യവുമൊക്കെ 14-ാം തീയതിയും ഉണ്ടായിരുന്നല്ലോ. 6 ദിവസത്തിന് അപ്പുറത്തേക്ക് കടക്കുമ്പോൾ ഈ വാർദ്ധക്യത്തെയും ഈ ക്ഷീണത്തെയും ഈ ആരോഗ്യക്കുറവിനെയും ഒക്കെ വകവയ്ക്കാൻ പെട്ടെന്ന് പാർട്ടിക്ക് ഒരു ശീലം വരുന്നില്ലല്ലോ, ദേശീയ നേതൃത്വത്തിനൊരു ശീലം വരുന്നില്ലല്ലോ. 14 ജില്ലകളിലും ഈ 93 വയസ്സുകാരനെ 42 ഡിഗ്രി ചൂടിൽ ഇങ്ങനെ കണ്ടക്ഷോഭം ചെയ്യിക്കേണ്ടുന്ന ആവശ്യം ഉണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ വിശ്രമം അനുവദിക്കാമായിരുന്നു എന്നാണ് ഈ കാര്യത്തിൽ എനിക്ക് തോന്നിയൊരു അഭിപ്രായം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഞാനിവിടെ പ്രതിനിധാനം ചെയ്യുന്നത് ഒരു സ്ത്രീയെയാണ്. എനിക്ക് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആവണമെന്നില്ല, എനിക്ക് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആവണമെന്നില്ല, എനിക്ക് ഉമ്മൻചാണ്ടിയും മുഖ്യമന്ത്രി ആവണമെന്നില്ല. ഇപ്പോൾ ജയിച്ചു വന്ന മുന്നണിയിൽ 5.7% സ്ത്രീകളുണ്ട്, 8 സ്ത്രീകൾ. അവരിൽ ആരെയെങ്കിലും മുഖ്യമന്ത്രിയാക്കുന്നതിനെ കുറിച്ച് എന്തുകൊണ്ടാണ് മാധ്യമത്തിന് ഒരു ചർച്ച ഉന്നയിക്കാൻ പോലും സാധ്യമല്ലാതെ വരുന്നത്? അപ്പോൾ ഒരു ഫാസിസത്തെ മറ്റൊരു ഫാസിസം കൊണ്ട് നേരിടാനാവില്ല എന്നാണ് എന്നെ പോലെയുള്ളവർ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ശ്രീ ബി ഉണ്ണികൃഷ്ണൻ, വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ പാർട്ടിക്ക് ഫിദൽ കാസ്ട്രോയാണ്. അദ്ദേഹം പാർട്ടിയെ ഉപദേശിക്കും, പാർട്ടിയുടെ മുതിർന്ന നേതാവായി തുടരും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇക്കാര്യത്തിലെ മൗനം, അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറിയോടൊപ്പം അദ്ദേഹം തന്നെ ഇരുന്നു കൊണ്ട് ഈ തീരുമാനം പ്രഖ്യാപിക്കുമ്പോഴത്തെ അവസ്ഥ, പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഒരു സാഹചര്യവും അദ്ദേഹത്തിന് അനുകൂലമല്ലാത്തത് കൊണ്ടുള്ള മൗനം മാത്രമാണോ, അതോ ഈ തീരുമാനത്തിന് അദ്ദേഹം നൽകുന്ന പൂർണ്ണ സമ്മതമാണോ? ബിജു, ഇവിടെ നമ്മുടെ മുമ്പിലുള്ളത് മാൻഡേറ്റ് കിട്ടിയിരിക്കുന്നത് CPIM എന്ന രാഷ്ട്രീയ കക്ഷിക്കാണ്. അതുകൊണ്ട് അവരുടെ പാർലമെന്ററി പാർട്ടിയെ ആര് നയിക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ പാർട്ടിയുടെ തന്നെ ബന്ധപ്പെട്ട കമ്മിറ്റികളുടെ ബന്ധപ്പെട്ട ഘടകങ്ങളുടെ ഒക്കെ തീരുമാനമാണ്. ഇപ്പൊ കോൺഗ്രസിലാണെങ്കിൽ ഒരുപക്ഷെ അത് ഹൈക്കമാൻഡ് ആയിരിക്കും നിർവഹിക്കുന്നത്. ഈ ഒരു മാൻഡേറ്റ് ഒരു ഇടത് മുന്നണിക്ക് കൊടുത്തു കഴിഞ്ഞ ശേഷം, അതിലെ ഏറ്റവും വലിയ കക്ഷിയായ CPIM കൊടുത്ത ശേഷം, അവരുടെ പാർലമെന്ററി ഘടകത്തെ ആര് തീരുമാനിക്കണം എന്നുള്ളതിന് ജനാഭിലാഷത്തിന്റെ പേരിൽ വേറൊരു വോട്ടെടുപ്പ് നടത്തുന്ന പരിപാടിയില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള അപ്രായോഗികതയെ കുറിച്ച് നമ്മൾ സംസാരിക്കാതിരിക്കുക. CPIM മുഖ്യകക്ഷിയായിട്ടുള്ള ഇടതുപക്ഷ മുന്നണി വളരെ കൃത്യമായിട്ടുള്ള പ്രചരണ പരിപാടികളുടെ മുകളിൽ, ചെയ്യാൻ അവർക്ക് ആഗ്രഹമുള്ള പദ്ധതികളുടെ മുകളിൽ ഒക്കെയാണ് പൊതുസമൂഹത്തോടും കേരള സമൂഹത്തിനോടും വോട്ട് തേടിയത്. അത് ഏതെങ്കിലും മഹത്വവൽക്കരിക്കപ്പെട്ട ഏകബിംബത്തിന്റെ മുകളിലല്ല അത്തരത്തിലുള്ള വോട്ട് ചോദിക്കൽ നടന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വി എസ് അച്യുതാനന്ദൻ ഇപ്പോൾ 15 വർഷമായി പാർലമെന്ററി പാർട്ടി രംഗത്ത് പ്രവർത്തിക്കുന്നു. അദ്ദേഹം 2 ടേം പ്രതിപക്ഷ നേതാവായിട്ടും 1 ടേം മുഖ്യമന്ത്രിയായിട്ടും പ്രവർത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചും നമുക്കറിയാം. അപ്പോൾ സുചിന്തിതമായിട്ടുള്ള കൂട്ടായ ചർച്ചകൾക്ക് ശേഷം CPIM 15 വർഷം പാർലമെന്ററി രംഗത്ത് പ്രവർത്തിച്ച ആ സഖാവ് അദ്ദേഹത്തിന്റെ ഈ പ്രായം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം ഇനി ഈ പാർട്ടിയെ നയിക്കേണ്ടത് ഒരു മാർഗദർശി എന്നുള്ള നിലയിലാണ് എന്ന് അദ്ദേഹത്തെ കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അതിന് ഇത്രയേറെ അസഹിഷ്ണുതയ്ക്ക് ഒരു വകുപ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ്, അത് അദ്ദേഹത്തെ കൂടി ബോധ്യപ്പെടുത്തിയെടുത്ത തീരുമാനമാണെന്ന് തന്നെയാണ് ശ്രീ ഉണ്ണികൃഷ്ണന്റെ വിശ്വാസം. അല്ല, രണ്ടാമത്തെ സംഗതി, ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്, നമ്മൾ ചർച്ച ചെയ്യുന്നത് കോൺഗ്രസിനെ കുറിച്ചല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ചാണ്. ഈ പാർട്ടിയുടെ സംഘടനാ തത്വങ്ങളെ കുറിച്ച് നമ്മളെക്കാൾ എല്ലാം അറിവുള്ളതും അത് കണിശമായി കൃത്യമായി ആ പാർട്ടിയുടെ ചരിത്രത്തിൽ
ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ പ്രയോഗിച്ചിട്ടുള്ള ഒരാളും കൂടിയാണ് വി എസ് അച്യുതാനന്ദൻ. അപ്പൊ വി എസ് അച്യുതാനന്ദൻ അറിയുമ്പോഴും സംഘടനാ തത്വങ്ങളെ കുറിച്ച് എനിക്കോ ബിജുവിനോ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവർക്കോ അറിയില്ല. അപ്പോ വ്യക്തിപരതയ്ക്ക് ആത്മനിഷ്ഠതയ്ക്ക് അതിനകത്ത് എത്രത്തോളം ഒരു സംശയം ശ്രീകൃഷ്ണൻ, ഇതൊക്കെ നന്നായി അറിയാവുന്ന വി എസ് അച്യുതാനന്ദനെ കുറിച്ചാണല്ലോ അദ്ദേഹം ഈ സംഘടനാ തത്വങ്ങൾ എന്തുകൊണ്ട് മറന്നുപോകുന്നുവെന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ അദ്ദേഹത്താൽക്കാൾ പ്രായം കുറഞ്ഞ നേതാക്കന്മാർ പലപ്പോഴും ചോദിക്കുന്നത് നാം കേട്ടത് അദ്ദേഹത്തിന്റെ പല പ്രവൃത്തികളും ഉണ്ടായപ്പോൾ. അതുതന്നെയാണല്ലോ വേണുവിടെ മുഖ്യ പ്രശ്നം. കാരണം ഈ പാർട്ടിയുടെ സംഘടനാ തത്വങ്ങളെ വളരെ കണിശമായി നടപ്പാക്കിയ ചരിത്രമുള്ള വി എസ് അച്യുതാനന്ദൻ ഈ പാർട്ടിയുടെ സമീപകാല ചരിത്രത്തിൽ പാർട്ടിയിൽ നിന്നും തീർത്തും മാറി നിന്നുകൊണ്ട് മറ്റു തരത്തിലുള്ള ഇടതുപക്ഷ ഭാവുകത്വം സൃഷ്ടിക്കാൻ ശ്രമിച്ച ആളാണ്. അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഇപ്പോ ഈ നമ്മൾ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ എന്തുകൊണ്ട് വളരെ കാൽപ്പനികമായ വളരെ വൈകാരികമായ ഒരു ഭാഷ സ്വീകരിക്കുന്നു, ഒരു ചർച്ചകളിലേക്കുള്ള ഒരു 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 നമ്മളുടെ യുക്തിയെ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ എന്തുകൊണ്ട് പൂർണ്ണമായും കാൽപ്പനികവൽക്കരിക്കപ്പെട്ട ഒരു വ്യവഹാരത്തിലേക്ക് പോകുന്നു എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോ എന്റെ സുഹൃത്ത് ഗീത പറഞ്ഞത് അവർക്ക് ഫിഡൽ കാസ്ട്രോയെ അറിയില്ല പക്ഷെ ഇ എം എസിനെ അറിയാം എന്നാണ് പറഞ്ഞത്. നോക്കൂ, അതിനകത്തുള്ള ഒരു കാൽപ്പനിക യുക്തി തന്നെ ശ്രമിച്ചു നോക്കുക. എനിക്ക് ഇ എം എസിനെ അറിവുള്ളത് എനിക്ക് അദ്ദേഹത്തെ നേരിട്ടുള്ള അറിവല്ല, അദ്ദേഹം എന്താണ് എന്നുള്ള ഒരു സംസ്കൃതിയാണ് ഞാൻ ഉൾക്കൊള്ളുന്നത്. അതിൽ അദ്ദേഹത്തിന്റെ എഴുത്തുണ്ട്, അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളുണ്ട്, അദ്ദേഹം എന്താണ് എന്ന് മറ്റുള്ളവർ എഴുതിയ ചരിത്രമുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ ഫിഡൽ കാസ്ട്രോയെ അറിയുന്നത്. അല്ലാതെ ഒരു അയൽവക്കക്കാരനെ അറിയുന്നത് പോലെയല്ല ഫിഡൽ കാസ്ട്രോയെ അറിയുന്നത്. നമുക്ക് ബൊളീവിയൻ കാടുകളിൽ വിപ്ലവത്തിന് പോയ ചെഗുവേരയും ഫിഡൽ കാസ്ട്രോയൊക്കെ നമ്മുടെ ഇടതുപക്ഷ ഭാവുകത്വത്തെ എങ്ങനെയാണ് തീപിടിപ്പിച്ചതെന്നുള്ള അറിവ് നമുക്ക് കിട്ടുന്നത് ഈ ചരിത്രത്തിലൂടെയും എഴുത്തിലൂടെയുമാണ്. നമുക്ക് ആർക്കും മാർക്സിനെ അറിയില്ല പക്ഷെ അദ്ദേഹത്തിന്റെ എഴുത്തറിയാം. നമുക്ക് ലെനിനെ അറിയില്ല പക്ഷെ ലെനിൻ എന്തായിരുന്നു എന്നറിയാം. അപ്പൊ ഇത്തരത്തിലുള്ള അറിവുകളിലൂടെ നമ്മൾ താതാത്മ്യപ്പെടുമ്പോഴാണ് നമുക്ക് ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഭാവുകത്വത്തിന്റെ ഭാഗമായി മാറാൻ കഴിയുന്നത്. വളരെ ആനുഷികമായിട്ട് നമ്മൾ സീതാറാം യെച്ചൂരി നടത്തിയ ഒരു റെഫറൻസ് പോയിന്റ് ഇപ്പോൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റുകയും അതിനെ മൂർത്തമായ ഒരു ബിംബത്തിലേക്ക് എന്താ പറയാ ഒരു ഫ്രീസ് ചെയ്യിക്കുകയും ചെയ്തുകൊണ്ട് അതിനെ പാരഡി ചെയ്യാം, അതിനെ കാരിക്കേച്ചർ ചെയ്യാം, അതിനെ നമുക്ക് ഒരു പരിഹാസത്തിനായിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ വളരെ തെറ്റായ വ്യവഹാര രീതിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, പലപ്പോഴും പ്രചാരണ വേളയിലൊക്കെ കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞിരുന്നത് ഈ ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം മുൻനിർത്തിയാണ്, അതിനെ പരിഹസിച്ചുകൊണ്ടാണ് ഇവർ വരുമ്പോൾ ആദ്യം ശരിയാക്കുന്നത് വി എസ് അച്യുതാനന്ദനെ ആയിരിക്കുമെന്ന് കെ പി സി സിയുടെ അധ്യക്ഷൻ തന്നെ പറഞ്ഞു. ഇന്ന് വി എസ് വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നടത്തിയിട്ടില്ല. നാം പുറത്തു നിന്ന് നോക്കുമ്പോൾ അദ്ദേഹം പാർട്ടി ജനറൽ സെക്രട്ടറിയോടൊപ്പം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയോടൊപ്പം പിണറായി വിജയനെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുന്ന ആ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നതാണ്. അതുകൊണ്ട് ശ്രീ ഉണ്ണികൃഷ്ണൻ പറഞ്ഞതുപോലെ എല്ലാ യുക്തികളും യാഥാർത്ഥ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം സ്വയം ഒഴിഞ്ഞു നിന്നു എന്നിടത്ത് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാനാവും. ഒരു കാര്യം ഞാൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞുകൊണ്ട് പൂർണ്ണമായി യോജിക്കുകയാണ്. കാരണം ജനവിധി മാർക്സിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമാണ്. മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഏറ്റവും വലിയ കക്ഷിയായ മാർക്സിസ്റ്റ് പാർട്ടി അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം അവർക്ക് അവകാശപ്പെട്ടതാണ്. സ്വാഭാവികമായി മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കാൻ അവർക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. ആ സ്വാതന്ത്ര്യം അവർ വിനിയോഗിച്ചിരിക്കുന്നു. ശ്രീ പിണറായി വിജയനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അവർ അവരോധിച്ചിരിക്കുന്നു. ആദ്യമായി നിയുക്ത കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഞാൻ ആശംസകൾ നേരുന്നു, നമ്പർ വൺ. രണ്ട്, ഇവിടെ ടീച്ചർ പറഞ്ഞ പോലെയും എനിക്ക് ഫിഡൽ കാസ്ട്രോയെ നന്നായിട്ടറിയാം. ഞാനും ഫിഡൽ കാസ്ട്രോ ഒരുമിച്ച് ജനിച്ചതുകൊണ്ടല്ല, ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളായിരുന്നുകൊണ്ടല്ല, എനിക്ക് റൗൾ കാസ്ട്രോയെ അറിയാം. ഇവർ രണ്ടുപേരെയും കുറിച്ച് നമ്മൾ അറിയുന്നത് അവരുമായി സ്നേഹിതന്മാരായതുകൊണ്ടല്ല, നമ്മൾ ചരിത്രം വായിച്ചതുകൊണ്ടാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് എനിക്കറിയാവുന്നത് ഞാൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടല്ല, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം വായിച്ച് മനസ്സിലാക്കിയുകൊണ്ടാണ്. ഞാൻ ജനിച്ചത് 1953 അതുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും ഞാനുമായിട്ട് എന്താ ബന്ധം? അപ്പോൾ ഇതെല്ലാം വായനകളിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഫിഡൽ കാസ്ട്രോ 10 പതിറ്റാണ്ടുകളോളം ക്യൂബൻ നേതാവായിരുന്നു, അദ്ദേഹമാണ് നയിച്ചത്. ഇന്ന് അവിടെ റൗൾ കാസ്ട്രോയെ പിന്നെ ഭരണാധികാര സ്ഥാനത്തേക്ക് നിയോഗിച്ചിട്ട്
ഒരു ഉപകരണമായി അദ്ദേഹത്തെ ഫിഡൽ കാസ്ട്രോ മാറ്റിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യം, അദ്ദേഹത്തിൻ്റെ രോഗം, ഇതെല്ലാം ഒരു കാരണമാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒരു കസേരയിൽ ഇരുത്തിക്കൊണ്ട് റൗൾ കാസ്ട്രോ ഭരണം നടത്തുന്ന സ്ഥിതിവിശേഷമാണ് അവിടെ കാണുന്നത്. അതിനോടാണ് ഇവർ ഉപമിച്ചിരിക്കുന്ന കാര്യം. ഒരു യാന്ത്രിക മനുഷ്യനായി, യാതൊരു അധികാരവുമില്ലാതെ, എല്ലാത്തിനും ഒരു മാപ്പ് സാക്ഷിയായി ഒരു കസേരയിൽ ഇരിക്കുന്ന ആളാണ് ഇന്ന് ഫിഡൽ കാസ്ട്രോ എന്ന് സാമാന്യ വിവരമുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കസേരയിലേക്കാണ് സീതാറാം യെച്ചൂരി, അഭിമന്ത്യനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് ശ്രീ അച്യുതാനന്ദനെ ഇരുത്തിയിരിക്കുന്നത്. ഇവിടെ അച്യുതാനന്ദൻ്റെ പ്രായാധിക്യം എല്ലാവർക്കും അറിയാം. ഈ പ്രായാധിക്യത്തിൽ കേരളത്തിലെ 140 അസംബ്ലി മണ്ഡലങ്ങളിലും അദ്ദേഹത്തിൻ്റെ പ്രചരണം സംഘടിപ്പിക്കാൻ മത്സരമായിരുന്നു. അദ്ദേഹത്തെ വെച്ച് പോസ്റ്ററടിക്കാൻ, അദ്ദേഹത്തിൻ്റെ യോഗങ്ങൾ കിട്ടാൻ, അദ്ദേഹത്തെ കൊണ്ട് പ്രസംഗിപ്പിക്കാൻ. എന്നാൽ പിന്നെ ഈ വന്ധ്യവയോധികനായ വൃദ്ധനെ ഇതിൽ നിന്നൊക്കെ ഒഴിവാക്കി അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യം മാനിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനൊരു വിശ്രമം അനുവദിക്കാമായിരുന്നു. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വേളയിലും ശ്രീ പിണറായി വിജയനായിരിക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പരസ്യമായി പറയാനുള്ള തൻ്റെ ഇടം ചങ്കൂറ്റം പാർട്ടി കാണിച്ചിട്ടുമില്ല. അത് വി എസ് ആണെന്ന് അവർ പറഞ്ഞിട്ടില്ല. എന്നാൽ കോൺഗ്രസിൽ ഉമ്മൻചാണ്ടിയോ രമേശ് ചെന്നിത്തലയോ വി എം സുധീരനോ ആണെന്നോ പറഞ്ഞിട്ടില്ല. അല്ല, കോൺഗ്രസിനെ കുറിച്ച് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമല്ലോ. കോൺഗ്രസ് അല്ലല്ലോ അധികാരം ഏറ്റെടുക്കാൻ പോകുന്നത്. അപ്പോൾ കോൺഗ്രസ് ഈ ചർച്ചയിൽ ഒരു വിഷയം ആകേണ്ട കാര്യമേ ഇല്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന കേരളത്തിൻ്റെ നിയുക്ത മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി ആകാൻ ആഗ്രഹിച്ച ഒരാളും തമ്മിലുള്ള ഒരു താരതമ്യ പഠനമാണ്. അതിനെന്തിനാ അനാവശ്യമായി കോൺഗ്രസിനെ നമ്മൾ വലിച്ചഴിക്കുന്നത്? ശ്രീ അച്യുതാനന്ദൻ ഇന്ന് ആ യോഗത്തിൽ പങ്കെടുത്തു. അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെന്ന് അറിയിക്കേണ്ടവരെ അറിയിക്കേണ്ട രീതിയിൽ അറിയിച്ചു. അദ്ദേഹത്തിനൊരു അവസരം നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. പക്ഷേ പാർട്ടി തീരുമാനം ശ്രീ പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കാനാണ്. ശ്രീ വി എം സുധീരൻ പറഞ്ഞ അക്ഷരം പ്രതി കറക്റ്റാണ്. ടു സ്റ്റാർട്ട് വിത്ത്, തുടക്കം തന്നെ ശ്രീ അച്യുതാനന്ദനെ ഒതുക്കുമെന്നുള്ള അച്യുതാനന്ദൻ, LDF വന്നാൽ എല്ലാം ശരിയാക്കി തരാം. ആദ്യം ശരിയാക്കാൻ പോകുന്നത് അച്യുതാനന്ദനെയാണെന്ന് പറഞ്ഞു ശ്രീ വി എം സുധീരൻ. ആദ്യമായി അച്യുതാനന്ദനെ CPM നേതാക്കളെ ഒഴിവാക്കിയല്ല ഈ ചർച്ച സംഘടിപ്പിച്ചത്. ശ്രീ ആനന്ദലോട്ടവാനന്ദൻ ഇതിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. പെട്ടെന്നുണ്ടായ ഒരു അസൗകര്യം കൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ വരാൻ കഴിയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ശ്രീ സിവിക് ചന്ദ്രൻ, ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് വി എസ് അച്യുതാനന്ദൻ കാര്യങ്ങളൊന്നും ഇങ്ങനെയാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പദവി വാഗ്ദാനം ചെയ്തിട്ടില്ല ഇതുവരെ. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു പ്രതികരണവും നടത്തേണ്ടെന്ന് തീരുമാനിച്ച് ദുഃഖിതനായി വീട്ടിൽ വിശ്രമിക്കുകയാണ്. ഈ സ്ഥിതി, ശ്രീ ഉണ്ണികൃഷ്ണൻ പറഞ്ഞതുപോലെ എല്ലാ യുക്തികളെയും മാറ്റി വെച്ചുകൊണ്ട് നാം പരിശോധിക്കേണ്ടതാണോ, അതോ പ്രായമായ അദ്ദേഹത്തെപ്പോലെ ഒരു നേതാവിന് ഇതുപോലെ ഒരു വലിയ പദവി ഏറ്റെടുക്കാൻ ഇപ്പോൾ കഴിയില്ല, പ്രായം തന്നെ അതിന് തടസ്സമായി നിൽക്കുന്നു, ആ ഒരു അവസരത്തിൽ CPMന് മുന്നിൽ ഇതിനേക്കാൾ യുക്തിഭദ്രമായ മറ്റൊരു തീരുമാനമില്ലായിരുന്നോ എന്ന് മനസ്സിലാക്കുകയാണോ വേണ്ടത്? ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഉണ്ണികൃഷ്ണൻ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ മറ്റു ചില ആൾക്കാർ പറയാൻ ശ്രമിക്കുന്നത് പോലെ ഇത് പാർട്ടിയുടെ കാര്യമാണ്, പാർട്ടി തിരഞ്ഞെടുക്കുന്നതാണ്, നമ്മൾ പാർട്ടിക്ക് മാൻഡേറ്റ് കൊടുത്തതല്ലേ, അവരല്ലേ കാര്യം. ഒറ്റക്കക്ഷി എന്ന നിലയ്ക്ക് CPMന് നമ്മൾ മാൻഡേറ്റ് നൽകിയിട്ടില്ല. CPM നയിക്കുന്ന LDFനാണ് മാൻഡേറ്റ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇക്കാര്യം ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറയുന്നതിലാണ് അയുക്തിയുള്ളത് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ലെഫ്റ്റനന്റ് കേണലിനെ ഇതാ മറ്റേ രംഗത്തിറക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്താ കാര്യമെന്ന് പറയുന്നതിൽ ഒരു യുക്തിയുമില്ല. കാരണം കുറച്ചുകൂടി കാര്യമായി ഇത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കേണ്ടത് ആരാണ് ശരിക്ക്? നമ്മൾ തിരഞ്ഞെടുത്ത 140 MLA ചേർന്നാണ് യഥാർത്ഥത്തിൽ ഒരു മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കേണ്ടത്. അല്ല, ഏറ്റവും ചുരുങ്ങിയത് LDF എങ്കിലുമാണ് അത് തിരഞ്ഞെടുക്കേണ്ടത്. അതിന് പകരമായി പാർട്ടി ഏകപക്ഷീയമായി, ഞാൻ ഒന്ന് ആവർത്തിക്കട്ടെ, പാർട്ടിക്ക് ഒറ്റക്കക്ഷി എന്ന നിലയ്ക്ക് കേരളം 5 വർഷം ഭരിക്കാനുള്ള മാൻഡേറ്റ് കിട്ടിയിട്ടില്ല. അത് CPM ഓർക്കണം. ആ തരത്തിലൊരു തീരുമാനം എടുക്കുമ്പോൾ അതിനെ യുക്തിപൂർവമാണ് ചോദിക്കേണ്ടത്. നിങ്ങൾ കാൽപ്പനികയുടെ ഭാഷ ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിൽ ഒരു ശരിയില്ലായ്മയുണ്ട്. അക്കാര്യത്തിൽ ഒരു സംശയം, ഒരു മിനിറ്റ്. ഈ ഏത് പാർട്ടിയിലാണെങ്കിലും ഇപ്പോൾ കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവിനെ തീരുമാനിക്കണം, അത് കോൺഗ്രസ് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. മുന്നണി അത് അംഗീകരിക്കുന്നു, കാരണം മുന്നണിയെ നയിക്കുന്ന കക്ഷി ഏറ്റവും വലിയ കക്ഷിയാണ്. ഇവിടെ CPMന്റെ കാര്യത്തിൽ ഇനി വി എസ് അച്യുതാനന്ദനെ തീരുമാനിച്ചാലും അത് തീരുമാനിക്കുന്നത് CPM ആണ്, അത് മറ്റ് ഘടകകക്ഷികൾ അംഗീകരിക്കുന്നേ ഉള്ളൂ. അതിൽ
എന്ത് പുതുമയാണുള്ളത്? അതിലെന്ത് യുക്തിയില്ലായ്മയാണുള്ളത്? അതല്ല, അത് അതിനെ അതിനെ സൈദ്ധാന്തികമായി ഒരു തർക്ക വിഷയമാക്കുമ്പോഴാണ് ഈ പ്രശ്നമുള്ളത്. അങ്ങനെയൊക്കെ ചെയ്യാറ്. അത് ശരി തന്നെ, പാർട്ടികളാണ് അക്കാര്യം തീരുമാനിക്കുന്നത്, കോൺഗ്രസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഈ ഒരു ഉത്തരവാദിത്വബോധം വേണം. ഒറ്റക്കക്ഷി എന്ന നിലയ്ക്ക് കോൺഗ്രസ്സിന് മാൻഡേറ്റ് കിട്ടിയിട്ടില്ല, അല്ല CPM മാൻഡേറ്റ് കിട്ടിയിട്ടില്ല എന്നും അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് അത് തീരുമാനിക്കും എന്നുള്ള അഹങ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ സോറി, വിയോജിക്കേണ്ടി വരുന്നു. ഇതാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കേരളത്തിൽ പെട്ടെന്ന് എന്താ ഒരു പഴയൊരു ഒരു ചൈനീസ് ഓപ്പറയെ പോലെ ഒരു കൊച്ചുവെളുപ്പാൻ കാലത്തെ മറ്റാണോ VS നരയ്ക്കുകയും കിഴവനാവുകയും ഒരു ഒരു കിഴവനായ പടക്കുതിരയാവുകയും ഒക്കെ ചെയ്തത് ഒരു കൊച്ചുവെളുപ്പാൻ കാലത്തല്ലല്ലോ. ഈ മറ്റേ പോളിറ്റ് ബ്യൂറോയുടെ പോളിറ്റ് ബ്യൂറോയുടെ ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ ആ സമയത്തല്ലല്ലോ അച്യുതാനന്ദന് വയസ്സായത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2 മാസക്കാലം പാർട്ടി ഉണ്ടാക്കിയ ഒരു ഇമേജ് എന്തായിരുന്നു? മന്ത്രിസഭയെക്കുറിച്ചുള്ള ഇമേജ് എന്തായിരുന്നു? ആ ഇമേജിനെ ഒരൊറ്റ നിമിഷം കൊണ്ട് അച്യുതാനന്ദനെ ഒരു മൂകസാക്ഷിയായി ഇരുത്തി അത് നിഷേധിക്കാൻ പാർട്ടിക്ക് എന്താ അവകാശമുണ്ട്? ഈ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും കാര്യം വരുമ്പോൾ അതിനെ കാൽപ്പനികത എന്ന് അടച്ചാക്ഷേപിക്കുന്നതിൽ എന്ത് അടിസ്ഥാനമുണ്ട്? ഇതാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം. ഡോക്ടർ ഗീത, ഒരു പാർട്ടിയുടെ പ്രചാരണ സമയത്ത് അതിൻ്റെ മുതിർന്ന നേതാക്കളെല്ലാം അതിൻ്റെ ഭാഗമാകും. അത് ഒരു രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി പുറത്തേക്കെടുക്കുന്ന പല തന്ത്രങ്ങളിലൊന്നാണ്. അതിനുമപ്പുറം ശ്രീ ഉണ്ണികൃഷ്ണൻ ചൂണ്ടിക്കാണിച്ച യുക്തിയും പ്രായോഗികതയും ഒക്കെ പരിശോധിച്ചാൽ പിണറായി വിജയനല്ലേ CPM മുന്നിലുള്ള മുഖ്യമന്ത്രിയായുള്ള അവരെ പാർട്ടിയെ നയിക്കാനുള്ള ഏക വഴി, ഗവൺമെൻറ്റിനെ നയിക്കാനുള്ള? ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ ഒരു സ്റ്റഡി ക്ലാസ് നൽകി കഴിഞ്ഞു. ഇനി വിനുവും അത്തരം ഒരു സ്റ്റഡി ക്ലാസ്സിലേക്കാണോ പോകുന്നത് എന്ന കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു ഒരു പെണ്ണ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ യുക്തി, വികാരം, കാൽപ്പനികത തുടങ്ങിയ സങ്കല്പനകളിൽ നിന്ന് പുറത്താണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ റിപ്പബ്ലിക്കിൽ നിന്നുകൊണ്ടല്ല ഈ ചർച്ച നടക്കുന്നത് എന്നെനിക്ക് പൂർണ്ണമായ ബോധ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതുപോലെ എവിടുന്നാണ് ഈ ശബ്ദം വരുന്നത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. കാരണം ഒരു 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 പെണ്ണ് ഒരു ഭരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ടതാണ്. അത് ഗീതയോ രമയോ അല്ലെങ്കിൽ രാജേശ്വരിയോ ആരുമാവട്ടെ, അത് വാസ്തവത്തിൽ കൃത്യമായി കേൾക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അത് കേൾക്കാൻ തയ്യാറല്ലാതിരിക്കുകയും അവിടെ വളരെ ധാർഷ്ട്യത്തിൻ്റെയും അധികാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഒക്കെ ഈ യുക്തി, വിത്തിൻ കോട്സ് ഞാൻ പറയുന്നു, യുക്തി കൊണ്ടുവന്ന് ഞങ്ങൾ പറയുന്ന വികാരങ്ങൾക്ക് മേൽ കാൽപ്പനികത എന്നുള്ള തരത്തിൽ, കാൽപ്പനികത മോശമാണെന്ന് ഉണ്ണികൃഷ്ണനോട് ആരാ പറഞ്ഞത്? വികാരം മോശമാണെന്ന് ഉണ്ണികൃഷ്ണനോട് ആരാ പറഞ്ഞത്? യുക്തിയാണ്, പ്രായോഗികതയാണ്, കമ്മ്യൂണിസം എന്നുള്ളത് ഉണ്ണികൃഷ്ണനെ ആരാ പഠിപ്പിച്ചത്? ഇപ്പോൾ മാർക്സിൻ്റെ കാര്യം ഉണ്ണികൃഷ്ണൻ പഠിപ്പിക്കാൻ ശ്രമിച്ചല്ലോ. അപ്പോൾ ഇതൊക്കെ ആരാണ് പഠിപ്പിച്ചത്? ആരാണ് വികാരരഹിതനായിട്ടുള്ള മാർക്സ്? ആരാണ് കാൽപ്പനികനല്ലാത്ത മാർക്സ്? ആരാണ് യുക്തി മാത്രം പറഞ്ഞിട്ടുള്ള മാർക്സ്? ആരാണ് പ്രായോഗിക രാഷ്ട്രീയം മാത്രം ചിന്തിച്ചിട്ടുള്ള മാർക്സ്? മാർക്സ് ഏത് കേരളത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു? ഏത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു? അപ്പോൾ അത്തരത്തിലുള്ള പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെയും മറ്റ് സംഗതികളും ഒക്കെ പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആണുങ്ങളൊന്ന് ഓർക്കണം, പെണ്ണുങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് അവരുടെ അനുഭവത്തിൻ്റെ സംഗതികളാണ്. അതുകൊണ്ട് ഇത്തരം പഠിപ്പിക്കലുകൾ അവസാനിപ്പിക്കേണ്ട കാലമായിരിക്കുന്നു എന്നാണ് എൻ്റെ പ്രിയ സുഹൃത്ത് ഉണ്ണികൃഷ്ണനോട് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇത് അവരുടെ ആഭ്യന്തര കാര്യമായിരിക്കാം. ഞാനത് ആദ്യം തന്നെ അംഗീകരിച്ചുകൊണ്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകാൻ പോകുന്ന ഒരു കേരളത്തെ സ്വീകരിക്കാൻ തയ്യാറായിക്കൊണ്ട്, കാരണം അതിന് വലിയ സജ്ജത ആവശ്യമുണ്ട് എന്നെ പോലൊരാൾക്ക്, അത്തരത്തിൽ സജ്ജമായിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇതുമായിട്ട് സംസാരിക്കുന്നത്. കാരണം ഇവരിവരുടെ ഈ ഇതിൻ്റെ പ്രകടന പത്രികയിൽ വലിയ ഒരു ഒരു ഭാഗം, ഒരുപക്ഷെ നിസ്സാരമായിട്ട് UDFന്റെ പ്രകടന പത്രികയിലും ഒരു ഒട്ടുമില്ലാതെ BJPയുടെ പ്രകടന പത്രികയിലും ഇല്ലാത്ത വലിയ വിശദമായിട്ടുള്ളൊരു ഭാഗം സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചുള്ളതാണ്. അത്തരം ഒരു സുരക്ഷ എങ്ങനെയാണ് ഇവർ നടത്താൻ പോകുന്നത് എന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഞാൻ തീർച്ചയായിട്ടും വരാൻ പോകുന്ന ഇതിൻ്റെ നായകൻ ആരാണ് എന്നുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നത് ഫിദൽ കാസ്ട്രയോ അല്ലെങ്കിൽ പാബ്ലോ നെരുദയോ അല്ലെങ്കിൽ മാർക്സ് തന്നെയോ വന്നിട്ട് കേരളത്തെ നയിക്കണം എന്നുള്ളതല്ല. ഇവിടെ പെണ്ണിൻ്റെ ജീവിതം നയിച്ചിട്ടുള്ള
വയസ്സുള്ള പെണ്ണുങ്ങൾ ഈ മന്ത്രിസഭയെ നയിക്കട്ടെ എന്നുള്ളതാണ്. അഴിമതിക്കെതിരായിട്ടാണല്ലോ ഈ മന്ത്രിസഭ അവരുടെ ചാർജ് ഏറ്റെടുക്കുന്നത്. അപ്പൊ അഴിമതിയുടെ ആരോപണം തെല്ലുമില്ലാത്ത സ്ത്രീകൾ ഇവിടെ വന്ന് ഭരിക്കട്ടെ. അവിടെ 8 സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്, ജയിച്ചിട്ടുള്ള 8 സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്. ആ 8 സ്ത്രീകളിൽ ആർക്കെങ്കിലും ഇവർ മുഖ്യമന്ത്രി പദം കൊടുക്കട്ടെ. അതുപോലെ സ്ത്രീ സുരക്ഷയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്യാതിരുന്ന രമയ്ക്ക് നേരെയുള്ള അക്രമം, അതുപോലെ രാജേശ്വരിക്ക് നേരെയുള്ള അക്രമം, ഇതൊക്കെ തന്നെ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. അതിനു മുമ്പ് നടന്ന ജിഷയുടെ കൊലപാതകം, അതിനു മുമ്പ് നടന്നിട്ടുള്ള കവിയൂർ കിളിരൂരിലെ സംഗതികൾ, അതിനു മുമ്പ് നടന്നിട്ടുള്ള ഐസ്ക്രീം പാർലർ ഇഷ്യൂ, അതിനു മുമ്പ് നടന്നിട്ടുള്ള സൂര്യനെല്ലി കേസ്, ഇതൊക്കെ തന്നെ ഇതിലൊക്കെ എന്ത് സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളത് ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ, ഇവിടെ ഭരിക്കുന്ന മന്ത്രിസഭയുടെ നായകൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് നായകനെ ശ്രദ്ധിക്കാൻ ഞങ്ങളെ പോലെയുള്ളവർ പാർട്ടിയുടെ ഉള്ളിൽ ഇല്ലെങ്കിലും ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമെന്ന് ഉണ്ണീഷിനെ പോലെയുള്ളവരും ഇവിടെയുള്ള മാധ്യമങ്ങളും മനസ്സിലാക്കേണ്ടതാണ് എന്നാണ് എന്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം. ഡോക്ടർ ഗീത, അതുകൊണ്ട് അത്തരം ഒരു നായകൻ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാനും നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാനും കഴിവുള്ള ആളായിരിക്കണം. അതിന് യോഗ്യനല്ല ഇപ്പോഴത്തെ നായകൻ എന്ന ആരോപണമോ ആക്ഷേപമോ ഉണ്ടോ? ഞാൻ അങ്ങനെ ഒരു ആരോപണവും നിങ്ങളുടെ മുന്നിൽ ഉന്നയിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ വിജിലന്റ് ആയിരിക്കും. കാരണം ഇതിനു മുമ്പുള്ള അനുഭവങ്ങളായിരിക്കും ഞങ്ങളെ ഇത്തരം ഒരു കാര്യത്തിൽ അഭിപ്രായം പറയാൻ പ്രേരിപ്പിക്കുക. പിണറായി വിജയൻ നല്ല മുഖ്യമന്ത്രിയാണോ ചീത്ത മുഖ്യമന്ത്രിയാണോ എന്ന് പറയാൻ പിണറായി വിജയൻ ഇതുവരെ മുഖ്യമന്ത്രി ആയിട്ടില്ല. അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിൽ പിണറായിയുടെ പൊതുജീവിതം നമുക്ക് മുന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ നിയമസഭാ ജീവിതം നമുക്ക് മുന്നിലുണ്ട്. മന്ത്രിയായുള്ള അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് മുന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ നിയമസഭാ ജീവിതം നമുക്ക് മുന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴത്തെ ജീവിതം നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ മറ്റ് സംഗതികളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഇത്തരം ഒരു ഉത്കണ്ഠ എന്നെ പോലെയുള്ള ഒരു സ്ത്രീക്ക് ഉണ്ടായി എങ്കിൽ വിനുവിന് അതിൽ അത്ഭുതമുണ്ടോ എന്ന് സത്യസന്ധമായി പറയൂ. ഇടവേളയ്ക്ക് ശേഷം ഞാൻ ഉന്നയിച്ച പ്രശ്നം ശ്രീ ബി മുന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ നിയമസഭാ ജീവിതം നമുക്ക് മുന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴത്തെ ജീവിതം നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ മറ്റ് സംഗതികളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഇത്തരം ഒരു ഉത്കണ്ഠ എന്നെ പോലെയുള്ള ഒരു സ്ത്രീക്ക് ഉണ്ടായി എങ്കിൽ വിനുവിന് അതിൽ അത്ഭുതമുണ്ടോ എന്ന് സത്യസന്ധമായി പറയൂ. ഇടവേളയ്ക്ക് ശേഷം ഞാൻ ഉന്നയിച്ച പ്രശ്നം ശ്രീ ബി ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ ഗീത പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ശിവണ്ണികൃഷ്ണൻ കേൾക്കാമോ? കേൾക്കാം, കേൾക്കാം വിനു. ഡോക്ടർ ഗീത പറഞ്ഞ കാര്യങ്ങൾ കേട്ടുവെന്ന് കരുതുന്നു. കേട്ടു കേട്ടു. ഞാൻ ആദ്യമേ ഒരു സംഗതി പറയട്ടെ, ഇതിനകത്ത് ഞാൻ ഉന്നയിച്ച വാദം എനിക്ക് തോന്നുന്നു ഗീതയെ പ്രകോപിതയാക്കിയിട്ടുണ്ട്. ഗീതയെ പ്രകോപിപ്പിക്കാൻ ഉദ്ദേശിച്ചല്ല ഞാനത് പറഞ്ഞത്. ആ ഗീത മുമ്പോട്ട് വെക്കുന്ന ഒരു ജെൻഡർ പൊളിറ്റിക്സിനോട് തീർച്ചയായിട്ടും എനിക്ക് ആദരവുണ്ട്. അപ്പൊ ഗീത വളരെ പൊതുവായിട്ട് കേരളത്തിന്റെ ഒരു സ്ത്രീ മുഖ്യമന്ത്രിയാണ് വേണ്ടത് എന്നൊരു വാദം ഉയർത്തുകയാണെങ്കിൽ ഞാൻ അതിനോടൊപ്പം സഞ്ചരിക്കാൻ തയ്യാറാണ്, ഞാൻ അതിനോടൊപ്പം നിൽക്കാൻ തയ്യാറാണ്. തീർച്ചയായിട്ടും നമ്മുടെ ചരിത്രത്തിൽ എന്തുകൊണ്ട് ഇനിയും നമുക്കൊരു സ്ത്രീ വലിയ മുഖ്യമന്ത്രിയായി കിട്ടിയിട്ടില്ല എന്നുള്ളത് കേരളം പോലൊരു സംസ്ഥാനത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിനുള്ളിൽ നിന്ന് നമ്മൾ ചോദിക്കേണ്ട ഏറ്റവും അർത്ഥവത്തായ ചോദ്യമാണ്. പക്ഷെ ഇന്നത്തെ പ്രായോഗികമായ രാഷ്ട്രീയ മൂർത്തമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അങ്ങനെ ഒരു ചോദ്യം ഉയർന്നതായി ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു ഒരു സംവാദം നടക്കുന്നതായും നമുക്ക് തോന്നുന്നില്ല. അപ്പൊ വളരെയധികം സാമാന്യവൽക്കരിക്കപ്പെട്ട ഒരു പ്രമിസസിൽ നിന്നും അത്തരം ഒരു ചോദ്യം ഗീത ഉന്നയിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ചോദ്യത്തിനോടൊപ്പം ഞാനുണ്ട്, അതിന്റെ പ്രസക്തി ഞാൻ തിരിച്ചറിയുന്നു. അതാണ് ഒന്നാമത്തെ സംഗതി. രണ്ടാമത്തെ സംഗതി, ഇപ്പൊ നമ്മൾ പ്രായോഗിക രാഷ്ട്രീയത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇടതുപക്ഷ മുന്നണി ഇപ്പൊ മാൻഡേറ്റ് ലഭിച്ചിരിക്കുന്നു, അവർ അധികാരത്തിൽ വന്നിരിക്കുന്നു. അപ്പോ അവർക്ക് ആ മുന്നണിക്ക് ജെൻഡർ പൊളിറ്റിക്സിനോട് എന്താണ് സമീപനം എന്ന് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ അവരുടെ ഒരു ടെന്യൂർ തുടങ്ങിയാൽ മാത്രമേ നമുക്ക് അവരെ വിലയിരുത്താൻ കഴിയുകയുള്ളൂ. പിണറായി വിജയനെ മുൻവിധിയോടുകൂടി എല്ലാ ജെൻഡർ പൊളിറ്റിക്സിന്റെ എല്ലാ ക്ലെയിമുകൾക്കും എതിരെ നിൽക്കുന്ന ആൾ എന്നൊരു മുൻവിധിയോടുകൂടി ഗീത സമീപിക്കും ഞാൻ കരുതുന്നില്ല. ഗീത അങ്ങനെ സമീപിക്കുന്നതും ഉണ്ടാവില്ല. അതുകൊണ്ട് ഗീതയുടെ ഭാഗത്തുനിന്നുള്ള വാദങ്ങൾ പിണറായി വിജയൻ എന്നുള്ള പാർട്ടിയുടെ ചോയ്സിനെ റദ്ദ് ചെയ്യുന്ന ഒരു സംഗതിയാണ് അല്ലെങ്കിൽ നിർവീര്യമാക്കുന്നതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. രണ്ടാമത് കാൽപ്പനികവൽക്കരിക്കുക എന്ന് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം ഇത്തരം
ഇത്തരം കാര്യങ്ങളെ നമ്മൾ അതിവൈകാരികമായി സമീപിക്കുന്ന ഒരു ജനറൽ ടെർമിനോളജി ആയിട്ടാണ് കാൽപ്പനികതയെ ഞാൻ ഉപയോഗിച്ചത്. കാൽപ്പനികതയെ ഒരു സാംസ്കാരിക ദാർശനിക പ്രസ്ഥാനമായിട്ട് സമീപിക്കുകയാണെങ്കിൽ അതിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് എനിക്ക് നല്ല തിട്ടമുണ്ട്. അതിന്റെ തുടക്കത്തെക്കുറിച്ചും അതിന്റെ അനുസ്ഥിതിയെക്കുറിച്ചും ഒക്കെ നല്ല ബോധ്യമുള്ള ആളാണ് ഞാൻ. അത്തരത്തിൽ ലളിതവൽക്കരിക്കപ്പെട്ട ഒരു സമീപനം എന്റെ അടുത്തൊന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ ഈ ഞാൻ ഉദ്ദേശിച്ചത് തീർച്ചയായും ഈ ഇത്തരം ചോദ്യങ്ങളെ അതിവൈകാരികമായി സമീപിക്കുന്ന ഒരു സംഗതിയോടുകൂടിയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് എനിക്ക് ചർച്ചയിൽ നിന്ന് പോകേണ്ടതുണ്ട്. വിനു, എനിക്ക് മറ്റൊരു ചർച്ചയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അത് ശ്രീ സിവിക് ചന്ദ്രൻ പറഞ്ഞ യുക്തിയെക്കുറിച്ചാണ്. എനിക്ക് അത്തരത്തിലുള്ള ഒരു ഏർപ്പാട് കേരളത്തിന്റെ പ്രായോഗിക രാഷ്ട്രീയത്തിലുള്ളതായി അറിവില്ല. ഒരു മുന്നണിക്ക് നമ്മൾ മാൻഡേറ്റ് കൊടുക്കുന്നു, അതുകൊണ്ട് മുന്നണിയിലെ ഘടകകക്ഷികളോ 140 MLA മാരോ ചേർന്നിരുന്ന് മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്ന ഒരു രീതി കേരളത്തിൽ ഇതേവരെ നടപ്പാക്കിയതായി എനിക്കറിയില്ല. ഒരു മുന്നണിയും നടപ്പാക്കിയതായി അറിയില്ല. അത് നടപ്പ് രീതിയായി എനിക്കറിയില്ല. അപ്പോ ആദ്യം അദ്ദേഹം പറഞ്ഞത് ജനാഭിലാഷമല്ല ഇതെന്നാണ്. ഇപ്പോ അദ്ദേഹം പറയുന്നു ഘടകകക്ഷികളുടെയോ 140 MLA മാരുടെയോ ഹിതമനുസരിച്ചല്ല ചെയ്തിരിക്കുന്നതെന്ന്. ഈ യുക്തിരാഹിത്യത്തെയാണ് ഞാൻ എന്റെ വാദങ്ങളിലൂടെ സൂചിപ്പിച്ചത്. ശ്രീ ഉണ്ണികൃഷ്ണൻ, ഇതേ യുക്തിരാഹിത്യം അങ്ങനെ നമ്മൾ അതിനെ വിളിക്കുകയാണെങ്കിൽ മുമ്പ് VSന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ഒന്നല്ല രണ്ട് തവണ ഉണ്ടായിട്ടുണ്ട്. അത് നാം കണ്ടതുമാണ്. ഈ VSന്റെ മുമ്പുള്ള സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട പാർട്ടിയെടുത്ത തീരുമാനങ്ങളിൽ മാധ്യമങ്ങളിലൂടെയും പൊതുബോധത്തിലും ഉണ്ടായ ശക്തമായ പ്രതിഷേധത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം കണക്കിലെടുക്കുകയും അതിന് തിരുത്തലുകൾ നടത്താൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ വീണ്ടും ശ്രദ്ധിക്കുമായിരിക്കാം, അന്ന് രണ്ടുപേരും മത്സരിക്കട്ടെ എന്നൊരു ഫോർമുല വന്നപ്പോൾ ഞാൻ സംഘടനാ രംഗത്തേക്ക് ശ്രദ്ധ പതിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് മാറുന്ന ആളാണ് സഹാവ് പിണറായി വിജയൻ. അപ്പോ ഈ ഇതിനകത്ത് മുഖ്യമന്ത്രി പദം എന്നൊരു ഒറ്റ സ്ഥാനത്ത് മാത്രമേ എനിക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ എന്ന് VSനെ പോലെ മഹാനായ ഒരു കമ്മ്യൂണിസ്റ്റ് ഒരിക്കലും കരുതും എന്ന് ഞാൻ കരുതുന്നില്ല. മുഖ്യമന്ത്രി പദം എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഏറ്റെടുക്കേണ്ടി വരുന്ന വളരെ താൽക്കാലികമായ ഒരു ജോലിയാണ്. അതിനപ്പുറമുള്ള ചില ജോലികളും കർത്തവ്യങ്ങളും ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടന അദ്ദേഹത്തിന് അതിനുള്ള സ്പേസ് നൽകുന്നുണ്ട്. ഈ സഹാവ് പിണറായി വിജയൻ ഇത്രയും നാളും പാർലമെന്റ് രംഗത്ത് നിന്ന് എങ്ങനെയാണ് മാറുന്നത്? ഏറ്റവും മികച്ച വൈദ്യുത മന്ത്രി എന്ന് പേരെടുത്തപ്പോഴും അദ്ദേഹത്തോട് പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ ആ മന്ത്രിപദം ഒഴിഞ്ഞുകൊണ്ട് അദ്ദേഹം എങ്ങോട്ടാണ് കടന്നു കയറിയത്? അദ്ദേഹം ഓക്യുപ്പൈ ചെയ്തത് സംഘടനാ കാര്യങ്ങൾ നോക്കി നടത്തുന്ന സെക്രട്ടറി എന്ന പൊസിഷനിലേക്കാണ്. അപ്പോ അതിന്റെ ടേം കഴിയുന്നു, അദ്ദേഹത്തിന് മറ്റൊരു ചുമതല പാർട്ടി കൊടുക്കുന്നു. അതുപോലെ തന്നെ തന്റെ ഒരു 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 സ്പേസിൽ പാർലമെന്ററി ലൈഫിന് ഒരു ചെറിയ ബ്രേക്ക് ആവശ്യമുണ്ടെന്നും അദ്ദേഹത്തെ വേറൊരു അഡ്വൈസറി കപ്പാസിറ്റിയിലാണ് ആവശ്യമെന്ന് പാർട്ടി തീരുമാനിക്കുമ്പോൾ അത് തിരിച്ചറിയാനുള്ള ആർജവവും അത് തിരിച്ചറിയാനുള്ള കമ്മ്യൂണിസ്റ്റ് കോംപ്രിഹെൻഷനും തീർച്ചയായിട്ടും ഒരു കാര്യം കൂടി ശ്രീ ഉണ്ണികൃഷ്ണൻ, അങ്ങനെയാണെങ്കിൽ ന്യായമായ ഒരു ചോദ്യമുണ്ട്, എന്തിന് VS മത്സരിച്ചു? ഈ 92 വയസ്സിൽ അല്ലെങ്കിൽ 93 വയസ്സിൽ അദ്ദേഹം ഈ മലമ്പുഴയുടെ MLA ആയി ഈ നിയമസഭയിൽ ഇരിക്കുക മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ദൗത്യം. അവിടെയാണ് ശ്രീ സിവിക് ഉന്നയിച്ച ഈ പ്രചാരണത്തിൽ കേരളത്തിലെ ജനതയെ കബളിപ്പിക്കുകയായിരുന്നു എന്ന ചോദ്യം പ്രസക്തമാവുന്നത്. അല്ല ബിനു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ ഒരു പാർട്ടി ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ പാർട്ടിയുടെ പ്രചരണ രംഗത്ത് പ്രവർത്തിക്കുന്നതോ മത്സര രംഗത്ത് പ്രവർത്തിക്കുന്നതോ എങ്ങനെയാണ് വഞ്ചനയായി മാറുന്നത്, ജനവഞ്ചനയായി മാറുന്നത്? അപ്പോ അതിന്റെ ഫലശ്രുതി ഒന്നു മാത്രമാകണം എന്നൊരു മുൻധാരണ ആരാണ് ഉണ്ടാക്കുന്നത്? അപ്പോ അത്തരത്തിലുള്ള മുൻധാരണയല്ലേ ശരിക്കു പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധം, ഇടതുപക്ഷ വിരുദ്ധം എന്ന് പറയുന്നത്? അപ്പോ അത്തരത്തിലുള്ള മുൻധാരണകളുടെ മുകളിൽ നമുക്ക് എത്ര നാൾ സംവാദം നടത്താൻ പറ്റും? രാജ്മോഹൻ ഉണ്ണിത്താൻ, പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണെന്ന മുഖവരയോടെയാണ് നിങ്ങളെല്ലാം തുടങ്ങുന്നതെങ്കിലും കോൺഗ്രസിന് നിങ്ങൾ VS അച്യുതാനന്ദന്റെ കാര്യം പറയുമ്പോൾ പലപ്പോഴും അധികാരത്തോടുള്ള അടങ്ങാത്ത ആർത്തിയാണ് ഈ 93 വയസ്സിലുമെന്നാണ് ഈ പ്രചാരണ രംഗത്തൊക്കെ ആക്ഷേപിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു അവസരം നിഷേധിക്കുമ്പോഴോ അദ്ദേഹത്തെ മാറ്റി നിർത്തുമ്പോഴോ ആ പാർട്ടി അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോഴോ അതിന് മറ്റൊരു വ്യാഖ്യാനം നൽകാൻ നിങ്ങളുടെ നേതാക്കൾ ശ്രമിക്കുന്നു. വരും ദിവസങ്ങളിൽ അത് കാണാവുന്നതേ ഉള്ളൂ. സത്യത്തിൽ VSനെ കേരളത്തിൻ്റെ അധികാര രംഗത്ത് ഈ ഗവൺമെൻറ്റിൽ നിലനിർത്തണമെന്നാണോ നിങ്ങളുടെയൊക്കെ ഒരു നിലപാട് അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം? വിനു, അച്യുതാനന്ദനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി ശ്രീ പിണറായി വിജയനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി തീരുമാനിച്ച നടപടിയിൽ ഞങ്ങൾക്ക് യാതൊരു പ്രതിഷേധവുമില്ല. അച്യുതാനന്ദനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു ആഗ്രഹവും ഇല്ല, യാതൊരു താല്പര്യവും ഇല്ല. പക്ഷേ
ശ്രീ അച്യുതാനന്ദന് കേരള പൊതുജന സമൂഹത്തിലുള്ള സ്വീകാര്യതയെ തള്ളിപ്പറയാൻ ഒരിക്കലും ഞങ്ങൾ തയ്യാറല്ല. കാരണം അദ്ദേഹം ഒരു ക്രൗഡ് പുള്ളറാണ്. ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ക്രൗഡ് പുള്ളറായി അറിയപ്പെട്ടിരുന്ന ശ്രീ അച്യുതാനന്ദനാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന യോഗങ്ങളിലുണ്ടായിരുന്ന ഒരു ജനങ്ങളുടെ ആരവം, ജനങ്ങളുടെ ഒരു കൂട്ടം. അപ്പോൾ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരാകർഷക കേന്ദ്രമാക്കി അവർ കൊണ്ടു നടന്നത് ശ്രീ അച്യുതാനന്ദനെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പൊതുജന സ്വീകാര്യതയെ ചോദ്യം ചെയ്യാൻ ഒരിക്കലും തള്ളിപ്പറയാൻ കോൺഗ്രസ് പാർട്ടിയെപ്പോലൊരു കോൺഗ്രസ് പാർട്ടി, രാഷ്ട്രീയ പ്രതിയോഗികളിൽ പോലും അവരിലുള്ള നല്ല കാര്യങ്ങൾ എന്തിനാണ് നമ്മൾ തള്ളിപ്പറയുന്നത്? ശ്രീ അച്യുതാനന്ദനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ പൊതുജന സമൂഹത്തിലുള്ള ഒരു ജനസമ്മതിയെ തള്ളിപ്പറയാൻ ഞങ്ങൾ തയ്യാറല്ല. അതേസമയം ശ്രീ പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കാൻ എടുത്ത അവരുടെ തീരുമാനം 100% ശരിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ പാർട്ടിക്കകത്ത് ഭൂരിപക്ഷമുണ്ട്, മുന്നണിക്കകത്ത് ഭൂരിപക്ഷമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കാനുള്ള മാൻഡേറ്റ് കൊടുത്തിരിക്കുന്നു. ആ മാൻഡേറ്റിൽ ആര് മുഖ്യമന്ത്രി ആകണമെന്ന് തീരുമാനിക്കേണ്ട മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അവർ തീരുമാനിച്ചിരിക്കുന്നു. അതിനെ സർവാത്മനാ കോൺഗ്രസ് സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു അവ്യക്തത വെച്ചുകൊണ്ട് രണ്ടുപേരെ തെരഞ്ഞെടുപ്പിൽ സജീവമായി പ്രവർത്തന രംഗത്ത് ഇറക്കി ഒരാളെ മാറ്റി ഒരാൾ, അത് മാത്രമല്ല ഇപ്പോൾ തന്നെ താങ്കൾ തന്നെ പറയുന്നുണ്ട് ശ്രീ അച്യുതാനന്ദൻ്റെ ഒരു ബോഡി ലാംഗ്വേജ്, അദ്ദേഹം നാളെ പത്രക്കാരെ കാണുന്നുണ്ട്, അദ്ദേഹം തിരുവനന്തപുരത്തോട് എന്നേക്കുമായി വിട പറയാൻ പോകുന്നു. ഒരു പൊട്ടിത്തെറിയൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, ഒരു പൊട്ടിത്തെറിക്കും ഇല്ല. ഇത് അച്യുതാനന്ദനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ബസ്സാണ്. ഈ ബസ്സിൽ കയറാൻ അദ്ദേഹം ഒരു ശ്രമം നടത്തി, കയറാൻ പറ്റിയില്ല. ഇനി ഒരു ബസ് അദ്ദേഹത്തിനായി പിന്നെ വരാനുണ്ടാവില്ല. അതുകൊണ്ട് അതിൻ്റെതായ നിറഞ്ഞ വേദന, നിറഞ്ഞ കണ്ണുകളോടെ, നിശബ്ദ വേദനയോടെ അദ്ദേഹം അനന്തപുരിയോട് എന്നേക്കുമായി യാത്ര പറയുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നാളെ പ്രതിപക്ഷ നേതാവിൻ്റെ വീടൊഴിയണം, പിന്നെ ഒരു MLA ക്വാർട്ടേഴ്സിൽ ഒരു കേവലം ഒരു MLA ആയി ഇത്രയും കാലം പ്രതിപക്ഷ നേതാവിൻ്റെ പദവി അലങ്കരിച്ചിരുന്ന, മുഖ്യമന്ത്രിയുടെ പദവി അലങ്കരിച്ചിരുന്ന ആൾക്ക് ഇനി ഒരു സാധാരണക്കാരനായ MLA ആയി ജീവിക്കാനാവില്ല. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജന്മനാടായ ആലപ്പുഴയിലെ മാരാരിക്കുളത്തേക്ക് മടങ്ങുന്നു എന്ന് പറയുമ്പോൾ അതിനൊരുപാട് അർത്ഥവ്യാപ്തിയുണ്ട്. അത് കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്ക് നന്നായി മനസ്സിലാകും, മാർക്സിസ്റ്റ് പാർട്ടിക്ക് മനസ്സിലായില്ലെങ്കിലും. ഡോക്ടർ ഗീത, ഒരു കാര്യം കൂടി. ഇപ്പോൾ VS തന്നെ പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്, എന്താണ് നടന്നതെന്ന് കൃത്യമായി അറിയില്ല. ഈ സീതാറാം യെച്ചൂരിയോട് പറഞ്ഞത് അദ്ദേഹത്തിന് കുറേ കൂടി മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കാനുള്ള അവസരം കൊടുത്താൽ, പല കാര്യങ്ങളുമുണ്ട്, ഈ സർക്കാരിനെതിരെ അദ്ദേഹം ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളുണ്ട്, പല പ്രശ്നങ്ങളിലും അദ്ദേഹം ആഗ്രഹിക്കുന്ന തുടർ നടപടികളുണ്ട്, അത് പൂർത്തിയാക്കാനാവും എന്നാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ശ്രീമതി ഗീത, ഇത് മറ്റൊരാൾ വന്നാൽ അല്ലെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായാൽ നടപ്പാവാത്ത കാര്യമായിരിക്കും, ഇതൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെ ആരോപണങ്ങൾ മാത്രമായി തീരും, ഒത്തുതീർപ്പുകൾ ഉണ്ടാവും, അങ്ങനെ ഒരു ആശങ്ക അദ്ദേഹത്തിനുള്ളത് കൊണ്ടായിരിക്കും, അങ്ങനെ ജനങ്ങൾക്കും ആശങ്കപ്പെടാൻ സാഹചര്യമുണ്ടോ? അദ്ദേഹത്തിൻ്റെ ആശങ്കയെക്കുറിച്ച് വസ്തുവിൽ എനിക്കെന്താ അറിഞ്ഞുകൂടാ, പക്ഷേ എനിക്ക് ആശങ്കയുണ്ട്. ഇവിടെ ഉണ്ടായിട്ടുള്ള, ഇതുവരെ ഞാൻ ഇടപെടുകയും അറിയുകയും ചെയ്തിട്ടുള്ള എല്ലാ ആരോപണങ്ങളും, ഇലക്ഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ആരോപണങ്ങളും ഇലക്ഷന് ശേഷം ഒത്തുതീർപ്പായിട്ടുള്ള അനുഭവമാണ് എനിക്കുള്ളത്. അത് ആര് ഭരിക്കുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഞാൻ ഇടപെട്ടത് സ്ത്രീ പ്രശ്നങ്ങളിലാണ് എന്നുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അത് ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പുകളുടെ സാധ്യത വിപുലമായ തോതിൽ നിലനിൽക്കുന്ന ഒരു ഒരു പ്രദേശമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോഴാവട്ടെ, ഇപ്പോൾ TP ചന്ദ്രശേഖരൻ വധം പോലെയുള്ള വിഷയങ്ങൾ കിടക്കുന്നുണ്ട്. ലാവ്ലിൻ കേസിൻ്റെ അത് ആരോപണ, അദ്ദേഹം രക്ഷപ്പെട്ടുവെങ്കിലും കവിയൂർ കിളിരൂർ കേസ് കിടക്കുന്നുണ്ട്. ജിഷയുടെ വധം കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇലക്ഷന് ശേഷം രമയെ ആക്രമിച്ച സംഭവം കിടക്കുന്നുണ്ട്. വെമ്പിളയോരമയിലെ രാജേശ്വരിയെ ആക്രമിച്ച സംഭവം കിടക്കുന്നുണ്ട്. ഇത്തരം വിഷയങ്ങളൊക്കെ കിടക്കുന്ന സന്ദർഭങ്ങളിൽ ഇതിനെയൊക്കെ എങ്ങനെയായിരിക്കും വരാൻ പോകുന്ന മന്ത്രിസഭ കൈകാര്യം ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചുള്ള ഉത്കണ്ഠ എനിക്കുണ്ട്. ഇവിടെയൊക്കെ അക്രമികളുമായി ഒത്തുതീർപ്പാവുകയോ അക്രമികളെ സംരക്ഷിക്കുകയോ ചെയ്യുന്ന ഒരു നയത്തിലേക്ക് ഒരു മന്ത്രിസഭയും ഒരു കൂട്ടം ഭരണാധികാരികളും പോയേക്കുമോ എന്നുള്ള ഉത്കണ്ഠ ആത്മാർത്ഥമായിട്ട് ഈ പ്രദേശത്ത് തുടർന്നും ജീവിക്കേണ്ടി വരുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഈ മാധ്യമത്തിലൂടെ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തും. ഡോക്ടർ ഫസൽ ഗഫൂറും ചേരുന്നു. ഡോക്ടർ ഗഫൂർ,
വി എസ് അച്യുതാനന്ദൻ പാർട്ടിയുടെ ഉപദേശകനായി യെച്ചൂരിയുടെ ഭാഷയിൽ ഫിദൽ കാസ്ട്രോയുടെ റോളിലേക്ക് മാറുകയാണ്, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി മാറുന്നു. ഇത് പലരും സൂചിപ്പിച്ച ഏതെങ്കിലും തരത്തിൽ ആശങ്കയ്ക്കിട നൽകുന്നതാണോ? കാരണം ജനവിശ്വാസം കുറെ കൂടി ഉള്ളത് വി എസ് അച്യുതാനന്ദനാണ്. ശ്രീമതി ഗീതയൊക്കെ സൂചിപ്പിച്ചതുപോലെ അനുഭവങ്ങൾ നൽകുന്ന പാഠവും അതാണ്. ഒത്തുതീർപ്പുകളില്ലാതെ ഈ ഉന്നയിച്ച കാര്യങ്ങളോട് പോരാടാനുള്ള ചങ്കുറപ്പ് വി എസിൽ നിന്ന് മാത്രമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നതെന്ന്. ഞാൻ ചോദിക്കട്ടെ, ശ്രീ എ കെ ആന്റണി വേഴ്സസ് കെ കരുണാകരൻ, ജനവിശ്വാസം ആയിരിക്കാം ശ്രീ എ കെ ആന്റണിക്ക്, ആരാണ് ബെറ്റർ ഭരണകർത്താവ്? കെ കരുണാകരൻ. വി എം സുധീരൻ വേഴ്സസ് ഉമ്മൻചാണ്ടി, ആയിരിക്കാണ് ജനങ്ങളുടെ കൂടുതൽ സപ്പോർട്ട്? വി എം സുധീരൻ. പക്ഷെ ഭരണകർത്താവ്, മികച്ച ഭരണകർത്താവ് ഉമ്മൻചാണ്ടി. അപ്പൊ അതൊക്കെ പാർട്ടികൾ തീരുമാനിക്കുന്നതാണ്. പിന്നെ നമ്മൾ വെറുതെ ഇരുന്ന് പറയാണ് ആ കേസ് പിൻവലിക്കും, ഈ കേസ് പിൻവലിക്കും, അങ്ങനെ അതെല്ലാം രാഷ്ട്രീയമാണ്, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതേമാതിരി തന്നെ ശ്രീ പിണറായി വിജയൻ കുറെ കാലം പുറത്തു നിന്നല്ലോ, അദ്ദേഹം പുറത്തേക്കായിരുന്നു. അന്നും പാർട്ടിയിൽ ഭൂരിപക്ഷം പിണറായി വിജയൻ തന്നെയായിരുന്നു. പക്ഷെ പാർട്ടി തീരുമാനം അന്ന് വി എസിന് അനുകൂലമായി. ഇപ്പൊ യഥാർത്ഥം പറഞ്ഞ, ഞാനൊരു ഡോക്ടർ എന്നുള്ളവർക്ക് പറയണം, ഒരു ന്യൂറോളജിസ്റ്റ് എന്നുള്ളവർക്ക്, 93 വയസ്സിൽ നിങ്ങൾ ഒരാളെ മുഖ്യമന്ത്രി ആക്കിയിട്ട് പിന്നെ 98 വയസ്സ് വരെ അയാൾ എങ്ങനെ കണ്ടിന്യൂ? ബേസിക് ക്വസ്റ്റ്യൻ ഇതാണ്. അല്ല, നമ്മൾ പിണറായി വിജയനാണോ അല്ലെ വി എസ്? ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വി എസ് മത്സരിപ്പിക്കുമ്പോൾ അറിയില്ലായിരുന്നോ എന്നാണ് പലരും ഉന്നയിക്കുന്ന ചോദ്യം. അതിനെന്താ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ നിർത്തിയിരുന്ന കാരണം? പാർട്ടിക്ക് അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി മുതലെടുക്കണം. അദ്ദേഹം പാർട്ടി പാർട്ടിയും അദ്ദേഹവും അതൊരു കബളിപ്പിക്കലല്ല. പാർട്ടി അങ്ങനെ ആയിരുന്നെങ്കിൽ, കബളിപ്പിക്കലായിരുന്നെങ്കിൽ പാർട്ടി പ്രഖ്യാപിക്കണമായിരുന്നു, വി എസ് ആണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി. പാർട്ടി ഒരു സമയത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. അതൊരു തന്ത്രമായിരുന്നെങ്കിലോ? അത് തന്ത്രമായിക്കൂടെ, എന്തുകൊണ്ട് തന്ത്രം ഉപയോഗിച്ചുകൂടെ? ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് പാർട്ടിയോ അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടികളോ പല സ്ഥലങ്ങളിലും പലതരത്തിൽ തന്ത്രം എടുക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ അവർ മുഖ്യമന്ത്രി പദ, ഉദാഹരണമായിട്ട് ഉദാഹരണം ബീഹാറിൽ ഫോർ എക്സാമ്പിൾ നരേന്ദ്രമോദി, മറ്റേ ബീഹാറിൽ അവർ എൻ ഡി എ അവർ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചില്ല. അതേസമയം മറ്റവർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ പ്രഖ്യാപിച്ചു, അപ്പൊ അവിടെ തന്ത്രം വന്നു. മറിച്ച് ഇവിടെ ആസമിൽ അവർ സോദർവാലിനെ പ്രഖ്യാപിച്ചു ബി ജെ പി മുഖ്യമന്ത്രിയായിട്ട്. ഗോവയെന്നെ കോൺഗ്രസും പ്രഖ്യാപിച്ചു. അപ്പൊ ഇതൊക്കെ പല തന്ത്രങ്ങളിൽപ്പെട്ടാണ്. അല്ലാതെ ഒരു പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഈ ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്. അല്ല വിനു, അതെങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുന്നു? ജനങ്ങളുടെ ഇടയിൽ തന്നെ, ഫോർ എക്സാമ്പിൾ, ജനങ്ങളുടെ ഇടയിൽ രണ്ടഭിപ്രായം ഉണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ, എനിക്ക് അഭിപ്രായമാണ്, ഞാൻ എ കെ ആന്റണിയോട് കൂടുതൽ താല്പര്യമുള്ള ആളാണ്. രാജ്മോഹൻ ഉണ്ണിത്താനും ഞാനും തന്നെയാണ് ക്ലിഫ് അവിടെ എ കെ കരുണാകരനെ പുറത്ത് വിട്ടപ്പോ ഞങ്ങൾ രണ്ടും പുറത്തുനിന്ന് ഡിസ്കസ് ചെയ്യണ കാലത്ത്. അന്ന് കരുണാകരന് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡ് മൂപ്പനാരെയും, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ മൂപ്പനാരാണ് നയിച്ചിരുന്നത്, ആസാദിനെ അയച്ചു. അയച്ചിട്ട് അവർക്ക് നിർദ്ദേശം കൊടുത്തു, കയറി വന്ന എം എൽ എമാർക്ക് നിർദ്ദേശം കൊടുത്തു കരുണാകരൻ എതിരായിട്ട് വോട്ട് ചെയ്യാനായിട്ട്. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ പാർട്ടികൾക്ക് അവരുടേതായിട്ടുള്ള ശൈലികളുണ്ടാവും. അപ്പൊ അത് പുറത്തിരുന്നുകൊണ്ട് നമ്മൾ ഈ പാർട്ടികളെ അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ശരിയല്ല. അതൊരു പാർട്ടി തീരുമാനമാണ്. അതുപോലെ തന്നെ സ്പീക്കർ എന്താ പറഞ്ഞാൽ ശരിയൊന്നുമല്ല. ഒരു പാർട്ടിയുടെ സി എൽ പി, ഭൂരിപക്ഷ പാർട്ടിയുടെ ലെജിസ്ലേറ്റീവ് പാർട്ടി, അല്ലെങ്കിൽ അതിന്റെ നേതൃത്വം തീരുമാനം. ഞാൻ ചോദിച്ചെ, സ്ഥിരം അത് സാങ്കേതികത്വമാണ്. അതിനപ്പുറത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ നൽകിയ പ്രതിച്ഛായ പരിഗണിക്കേണ്ടതുണ്ടെന്നാണ് അദ്ദേഹം വാദിച്ചത്. അതാണ് ജനങ്ങൾ വിശ്വസിച്ചത്. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ സാങ്കേതികത്വങ്ങളെല്ലാം ശരിയാണ്. അല്ല വിനു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ വി എസിനെ പറ്റി തന്നെ ആദ്യത്തെ കൊല്ലങ്ങളിൽ, ഇപ്പൊ വി എസിന് മികച്ച പ്രതിച്ഛായ വന്നത് പ്രതിപക്ഷ നേതാവ് എന്നുള്ള ആൾക്ക് അദ്ദേഹം പോരാടിയപ്പോഴാണ്. മുഖ്യമന്ത്രി എന്നുള്ള ആൾക്ക് എന്തായിരുന്നു പ്രതിച്ഛായ? നമ്മൾ നോക്ക്, അന്ന് എനിക്ക് ഓർമ്മയുണ്ട് മലപ്പുറത്തെ കുട്ടികൾ മുഴുവൻ കോപ്പി അടിച്ചിട്ടാണ് ജയിച്ചതെന്ന് പറഞ്ഞിട്ട് എന്ത് സമരങ്ങളാണ് ഞങ്ങൾ അവിടെ നയിച്ചത്? ഞാൻ എന്നല്ല, അവിടെ ഉള്ള ആൾക്കാർ നയിച്ചത്. അന്ന് എന്തൊക്കെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു അദ്ദേഹത്തെ പറ്റിയിട്ട്? അദ്ദേഹം ഒരു കാര്യം നടത്താൻ സമ്മതിക്കൂല. അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ അങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞത്, വി എസ് വളരെ മികച്ച ഒരു അഡ്മിനിസ്ട്രേറ്റർ ആണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. മികച്ചൊരു പാതി, അദ്ദേഹത്തിനൊരു പ്രത്യേക ശൈലിയുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്നുള്ള ആൾക്ക് അദ്ദേഹം ഒരു മികച്ച പ്രതിപക്ഷ നേതാവാണ്. പക്ഷെ അപ്പോഴൊരു ചോദ്യം അവശേഷിക്കുന്നു, എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ വിശ്വസിക്കുകയും ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പോലും സമ്മതിക്കുന്ന ക്രൗഡ് പുള്ളറാവാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്യുന്നു എന്നുള്ളത്? ശ്രീ സിവിക് ചന്ദ്രൻ അതിനെന്തു മറുപടി നൽകും? അതായത് കേരളത്തിൽ എൽ ഡി എഫിൻ്റെ മുഴുവൻ സ്ഥാനാർത്ഥികളും അച്യുതാനന്ദൻ്റെ പടമുള്ള പോസ്റ്റർ ഉപയോഗിച്ചാണ് ക്യാമ്പയിൻ നടത്തിയിട്ടുള്ളത്. ഞാൻ ഏതോ ആ സമയത്തെ ഏതോ ഒരു ചാനൽ ചർച്ചയിൽ അഡ്വക്കേറ്റ് ജയശങ്കറാണെന്ന് തോന്നുന്നു, അദ്ദേഹം ചോദിക്കുകയുണ്ട്, ഏതെങ്കിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് സ്വന്തം പടം അച്ചടിച്ച്, സ്വന്തം പടം മാത്രം അച്ചടിച്ച് അച്യുതാനന്ദൻ്റെ പടമില്ലാതെ ക്യാമ്പയിൻ നടത്താൻ ധൈര്യമുണ്ടോ എന്ന ചോദ്യം ആ സമയത്ത് തന്നെ ഉന്നയിക്കപ്പെട്ടിരുന്നു. ഇതെല്ലാം ചെയ്തതിന് ശേഷം അച്യുതാനന്ദനെ
യഥാർത്ഥത്തിൽ മത്സരിപ്പിച്ചതിന് ശേഷം മുഖ്യമന്ത്രി ആക്കാനിടയുണ്ട് എന്ന നിലയ്ക്കുള്ള ഇമേജ് മുഴുവൻ ഉപയോഗിച്ചതിന് ശേഷം ഇത് ഞങ്ങളുടെ പാർട്ടി കാര്യമാണ്, ഞങ്ങൾ തീരുമാനിക്കും എന്നുള്ളതിലെ അയുക്തിയെയാണ് യഥാർത്ഥത്തിൽ പുറത്തു നിൽക്കുന്നവർ ചോദ്യം ചെയ്യുന്നത്. അസാൻഡുമായി ബന്ധപ്പെട്ട് ആദരിക്കുന്നു ഏറ്റവും ഒടുവിൽ യെസ്. അതായത് ഇപ്പോൾ സി പി എം അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട് രണ്ട് ചോയ്സ് സി പി എമ്മിൻ്റെ മുന്നിലുണ്ട്. ഒന്ന് ഇതാണ്, ഇപ്പോൾ മറ്റേ മൻമോഹൻ സിംഗ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് സോണിയാഗാന്ധിക്ക് നൽകിയിരുന്ന ഒരു സ്ഥാനമുണ്ടല്ലോ, ആ നിലയ്ക്ക് അച്യുതാനന്ദനെ നിയമിക്കുക എന്നുള്ളതാണ്. പക്ഷേ മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും തമ്മിലുള്ള ബന്ധമല്ല യഥാർത്ഥത്തിൽ പിണറായി വിജയൻ അച്യുതാനന്ദനും തമ്മിലുള്ളത്. മറ്റത് മൻമോഹൻ സിംഗ് സോണിയാഗാന്ധിയുടെ മുന്നിൽ വാക്കൈപൊറ്റി നിൽക്കുമായിരുന്നു. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥ പ്രധാനമന്ത്രി സോണിയാഗാന്ധി എന്നറിയപ്പെട്ടിരുന്നത്. ഇത്തരൊരു ബന്ധമല്ലല്ലോ യഥാർത്ഥത്തിൽ ഇപ്പോൾ പിണറായിയും അച്യുതാനന്ദനും തമ്മിലുള്ളത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. അതൊന്ന്, അതുകൊണ്ട് അത് നടക്കില്ല. മറ്റൊരു സാധ്യതയുള്ളത് യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് പാർട്ടി നേതാക്കൾക്ക് ഫ്ലാറ്റ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പാർട്ടി നേതാക്കൾക്ക് വൃദ്ധസദനം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു കാസ്ട്രോയുടെ ഒരു പദവിയൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ വൃദ്ധസദനത്തിലേക്ക് അയക്കാൻ ഒരു തീരുമാനവും പാർട്ടിക്ക് എടുക്കാവുന്നതാണ് അദ്ദേഹം അംഗീകരിക്കുമെങ്കിൽ. ഡോക്ടർ ഗീത, ഒരുപാട് വി എസിൽ നിന്ന് ഇപ്പോഴും പ്രതീക്ഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രായം പറഞ്ഞ് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന ആളുകൾ പോലും അവർക്ക് പോലും തിരിച്ചറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ എന്തുകൊണ്ട് വിശ്വസിക്കുന്നു എന്നുള്ളത്. ആ ആത്മാർത്ഥത അല്ലെങ്കിൽ അത് പ്രചാരണത്തിലും വോട്ടിലും പ്രയോജനപ്പെട്ടെങ്കിൽ അത് അവരിൽ നിന്ന് അകന്നു പോകുമ്പോൾ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം എന്തായിരിക്കും? അത് നമുക്കങ്ങനെ ഈസി ആയിട്ട് മുൻകൂട്ടി പറയാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിലുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഒരു വൃദ്ധനോട് ഇത്തരത്തിൽ വാർദ്ധക്യത്തോടുള്ള സമീപനം, ഈ ഒരു ഭരണാധികാരികളുടെ സമീപനം ഇതാണെങ്കിൽ മറ്റ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ദുർബല വിഭാഗങ്ങളോടുള്ള അവരുടെ സമീപനത്തെക്കുറിച്ച് തീർച്ചയായിട്ടും ഉത്കണ്ഠയുണ്ടായിരിക്കും. കാരണം ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുക എന്നുള്ള ഒരു തത്വത്തിലാണല്ലോ ഇത് നിൽക്കുന്നത്. ഇപ്പൊ തത്വമാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഉണീഷിനെ പോലെയുള്ളവർ ക്ലാസ് നിർത്തി പഠിപ്പിക്കുകയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഗതി വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, ഒരു ഒരു തരത്തിലുള്ള ഉത്കണ്ഠയും അവിശ്വാസവും ആശങ്കയും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു ഏകാധിപത്യ ഭരണത്തിന് കീഴിലാണ് തങ്ങൾ എന്നുള്ള തോന്നൽ ഞങ്ങളെ പോലെയുള്ളവർക്ക് ഉണ്ടാവും. വിയോജിപ്പുകളുടെ സ്വരത്തെ അരിഞ്ഞു കളയുന്നവരാണ് എന്നുള്ള തോന്നൽ ഞങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവിശ്വാസം ഭരണാധികാരികളുടെയും ഈ പൗരകളുടെയും ഇടയിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് പാർട്ടിക്കുള്ളിലെ പ്രശ്നമാണ്, അതുകൊണ്ട് പാർട്ടി മാത്രം ചർച്ച ചെയ്താൽ മതിയെങ്കിൽ മതി, പാർട്ടിയുടെ ഉള്ളിൽ ചർച്ച ചെയ്തോളൂ, പാർട്ടിക്കാരെ ഇരുത്തിയിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്തോളൂ, എല്ലാ മാധ്യമങ്ങളും പാർട്ടിക്കാരെ മാത്രം ഇരുത്തി ചർച്ച ചെയ്തോളൂ, എന്നിട്ട് നിങ്ങൾ വിധിച്ചോളൂ, അതൊക്കെ തന്നെ ശരിയാണ്. ഞങ്ങളെ വിളിക്കുമ്പോൾ എന്നെ പോലെ ഒരു അധികാരത്തിൻ്റെയും കീഴ് നിന്നിട്ടില്ലാത്ത ഒരാൾക്ക് എൻ്റെതായിട്ടുള്ള അഭിപ്രായം പറയേണ്ടി വരും. അത് ഇതാണ്, ഞങ്ങൾ ഒരു ഏകാധിപത്യത്തിന് കീഴിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളൊരു ആശങ്ക ഞങ്ങൾക്ക് തോന്നുന്നു. ലിബറലായിട്ടുള്ള കേരളത്തിൻ്റെ സ്പേസ്, അത്തരത്തിലുള്ള ഒരു സ്പേസ്, അഭിപ്രായ പ്രകടനത്തിനുള്ള സ്പേസ്, വിയോജിക്കാനുള്ള സ്പേസ് ഒക്കെ നഷ്ടപ്പെട്ടു പോവുകയും അടഞ്ഞു പോവുകയുമാണോ എന്ന് ഞങ്ങളെപ്പോലെയുള്ളവർ ഉത്കണ്ഠപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഫലമായി സംഭവിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഇത് 100% ശരി എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. വീണു ചോദിക്കുമ്പോൾ അതിന് സത്യസന്ധമായി എനിക്കെന്ത് അനുഭവപ്പെടുന്നു എന്ന് ഞാൻ ഈ മാധ്യമത്തിലൂടെ സമ്മതിക്കുകയാണ്. നന്ദി ഡോക്ടർ ഗീത, ശ്രീ സിവിക് ചന്ദ്രൻ, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ശ്രീ ബി ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ ഫസൽ ഗഫൂർ ന്യൂസ് അവറിൽ പ്രതികരിച്ചതിന്.